നമസ്കാരം. പ്രിയപ്പെട്ട കവി കടമ്മനിട്ടയുടെ ശാന്ത. ശാന്തേ കുളികഴിഞ്ഞിറൻ പകർന്ന് വാർകൂന്തൽ കോരി വഴഞ്ഞ് പുറകോട്ട് വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലാ കണ്ണിണ എഴുതി ഇളകുമാ ചില്ലകൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി വിടർന്ന പുഞ്ചിരിനാളം കൊളുത്തി വരിക. ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന് വാർകൂന്തൽ കോതി വകഞ്ഞ് പുറകോട്ട് വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലാ കണ്ണിണ എഴുതി ഇളകുമാ ചില്ലകൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി വിടർന്ന പുഞ്ചിരിനാളം കൊളുത്തി വരിക. എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ ലളിത സുഭഗമായെന്തെങ്കിലും നല്ല നാലഞ്ചു വാക്കുകളോടി നിറയുക. കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. നിന്റെ കരാങ്കുരി സ്പർശമണികളാൽ എന്റെ നെഞ്ചാകെ ഒഴിഞ്ഞുണർത്തുക. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാടിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിൽ അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാടിയല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിനർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം. നീറിപ്പുകയുന്ന പച്ച വിറകുകൾ കത്തിക്കാൻ അടുപ്പിനരികിൽ മുട്ടുകുത്തിക്കിടന്ന തീയോടി നിന്റെ കൺപോളകൾ വിടർത്തിരിക്കുന്നതും വീർത്തിരിക്കുന്നതും പുഴകുരുമി കലങ്ങിയ കണ്ണുകളിൽ ചുടുനീർ നിറയുന്നതും പാടിപ്പറക്കുന്ന മുടിനാരുകളിൽ ചാരത്തിന്റെ ചെതുമ്പലുകളും കൈപ്പടം കൊണ്ട് മൂക്ക് തുടച്ചപ്പോൾ പുരണ്ട കരിയുടെ പാടും കുനിഞ്ഞ തോടിനു താഴെ പുറത്ത് ചെളിയും വിയർപ്പും കൂടി കുഴഞ്ഞതിനിടയിൽ 3 ഇഞ്ച് നീളത്തിലുള്ള പോറലുകളും നിന്റെ കക്ഷങ്ങൾക്കിടയിൽ വിയർപ്പിന്റെ കറ പുരണ്ട കറുത്ത ബ്ലൗസിന്റെ കീറലുകളും ഞാൻ കാണുന്നു. ശാന്തേ മറക്കാം നമുക്ക് മാത്രകളെങ്കിലും സ്വന്തമാക്കാം ഈ ചെറുമുറ്റത്തിലും നീ വിശാലമാം. ശാന്തേ മറക്കാം നമുക്കല്പമാത്രകളെങ്കിലും സ്വന്തമാക്കാം ഈ ചെറുമുറ്റത്തിലും നീ വിശാലമാം. വിണ്ണിന്റെ ഭംഗികൾ ഒന്നിച്ചു പങ്കിടാം. അനകേറാമലയിൽ 1000 കാന്താരി പൂത്തിറങ്ങുന്നതും മാനത്തുനിന്ന് മാൻ ചാടിക്കളിപ്പതും കണ്ടുകണ്ടിന്ന് ഞാൻ പാടാം. അനകേറാമലയിൽ 1000 കാന്താരി പൂത്തിറങ്ങി മാനത്തു നിന്നൊരു മാൻ ചാടി മാനിന്റെ കൊമ്പത്ത് ചന്ദ്രക്കലമാനി ചന്ദനം ചാടിച്ചു ചാഞ്ചാടൂ ഈ ചെറുമുറ്റത്ത് ചാഞ്ചാടൂ എന്റെ ശാന്തയ്ക്ക് ചുറ്റും നീ ചാഞ്ചാടൂ. എന്ത് കുളിക്കാൻ വെള്ളമില്ലെന്നോ കുടിക്കാൻ പോലും വെള്ളമില്ലാഞ്ഞിട്ട് കുട്ടികളെ കുളിപ്പിച്ചില്ലെന്നോ അവരിവിടെ പൊടിപുരണ്ട കുഞ്ഞുങ്ങൾ ഈ ചൂടിൽ കുളിക്കാതെ തളർന്നു കിടന്നുറങ്ങിയോ.
പൊടിപുരണ്ട കുഞ്ഞുങ്ങൾ ഈ ചൂടിൽ കുളിക്കാതെ തളർന്നു കിടന്നുറങ്ങിയോ? എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾ, ഉണ്ണികൾ ഉണ്ണികൾ ഒടുങ്ങിയോർക്ക് വഴിയരുത്. തളർന്നു നിൽക്കുന്ന നാട്ടുമാവുകൾ എന്നോട് ചോദിച്ചു, പാന്താ നീ എങ്ങോട്ട് പോകുന്നു? പാന്താ നീ എങ്ങോട്ട് പോകുന്നു? ചൂടും തളർച്ചയും ബാധിച്ച ഈ ഗ്രാമത്തിന്റെ ഹൃദയത്തിലേക്കോ? കാക്കക്കാരിന്റെ തണല് പോലുമില്ലാതെ ഈ ദുർവിധിയിലേക്ക് നീ എന്തിനു പോകുന്നു? ഞാൻ പറഞ്ഞു, ഏത് ദുർവിധിയുടെ മരുഭൂമിയിലും നീതിറവ പോലെ എന്റെ ശാന്ത കാത്തിരിപ്പുണ്ട്. എന്റെ താല്പര്യമാറ്റം കേൾക്കാൻ കാതും കൂർപ്പിച്ച് ശാഠ്യം പിടിക്കുന്ന കുട്ടികളെ അവൾ ശാസിക്കുന്നത് നിങ്ങളും കേൾക്കുന്നില്ലേ? കുസൃതിപ്പിള്ളേരെ, നിങ്ങളുടെ അച്ഛനിങ്ങി വരട്ടെ, നല്ല തല്ലുകൊള്ളിക്കും. നല്ല തല്ലുപോലും കൊള്ളാതെ തളർന്നുറങ്ങുന്ന കുട്ടികൾ, നമ്മുടെ കിണറും വറ്റിയോ? എല്ലാ കിണറും വറ്റിയിരിക്കുന്നു, കുളവും കൈത്തോടും പുഴയും വറ്റിയിരിക്കുന്നു. കടവിൽ കയറ്റി വച്ചിരിക്കുന്ന കടത്തു വള്ളത്തിന്റെ തിരിഞ്ഞ അമരത്ത് ഒന്നും ചെയ്യാനില്ലാതെ മുട്ടിനിടയിൽ തല തിരിഞ്ഞിരിക്കുന്ന കടത്തുകാരനെ ഞാൻ കണ്ടു. നദിക്കരയിലെ വരണ്ട മണലിന്റെ മുനകളിൽ അവന്റെ കണ്ണുകൾ ഉടക്കിക്കിടക്കുന്നു. തലപൊക്കി കുശലം ചോദിക്കാൻ അവൻ മറന്നുപോയിരിക്കുന്നു. വരുന്ന വഴിക്കു ഞാൻ കണ്ടു, നീ നട്ട് വെള്ളം കോരിയ വെള്ളരി പള്ളികൾ പടരാനാവാതെ വലന്ന തലകുത്തി വിടിരിക്കുന്നു. വയലിന്റെ വാത്സല്യം നിശേഷം വറ്റിയിരിക്കുന്നു. തവളകളുടെ കരച്ചിലുമില്ല, കരഞ്ഞ് മഴ പരുത്തുന്ന തവളകൾ അവയ്ക്കെന്ത് പറ്റിക്കാണും? വരമ്പുകളിലെ വിടവുകളിലിരുന്ന് മരിച്ചു കാണും. വന്ന വഴിക്കു ഞാൻ കണ്ടു, കാഞ്ഞിരപ്പാറയിലെ നിലച്ച നീരുറവയ്ക്കൽ പാളയും പാത്രങ്ങളുമായി ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. അന്യോന്യം പുലഭ്യം പറയുകയും പുറയാക്കുകയും ചെയ്യുന്നു. തനിക്ക് വെള്ളം കിട്ടാത്തതിന് കാരണം മറ്റവനാണെന്ന് ധരിക്കുന്നവൻ ചീത്ത പറഞ്ഞു തൊണ്ട പറ്റുമ്പോൾ ചുമച്ചുകൊണ്ട് ചീത്ത പറയും. ചുമയും ചീത്തയും തൊണ്ടയിൽ കുലുങ്ങി വീർപ്പ് മുട്ടുമ്പോൾ തലയ്ക്ക് കൈ കൊടുത്ത് നിലയ്ക്ക് കുത്തിയിരിക്കും. നോക്കൂ, കാറ്റിന്റെ ഉറവകളും വറ്റിയിരിക്കുന്നു. മരങ്ങൾ അനങ്ങുന്നില്ല. ജലം തേടിപ്പോയ വേരുകൾ മണ്ണിനടിയിൽ അലഞ്ഞു തിരിഞ്ഞു നശിച്ചു കാണും. ഓളയിലെ ഉപ്പുവെള്ളം കുടിച്ച് ഇവയ്ക്ക് എത്ര കാലം നിലനിൽക്കാനാവും? ഈയാമ്പാറ്റകൾ പൊട്ടിച്ച് പുറത്തു വന്നിരിക്കുന്നു. ഒന്നിനെ പിടിച്ച് പരിശോധിച്ചു നോക്കൂ. മഴക്കാരന്റെ നിറം ഒന്നിന്റെയും അടിവയറ്റിലില്ലേ? നന്ദി, നമസ്കാരം.